In the video, I have a Davinci Resolve, a free video editing software. It is an advanced level color grading and a pro level software. And the positive side is that it is a completely free software. You can download it and use it. But if you have a correct install, you can set a database. If you have a coloring, you can install it properly. In this video, I am going to Hi everyone, I am Ebin Philip and welcome to another episode of Ebin Vlogs. அப்பள அது என்ன நம்ம செய்யணும்னு வந்து கேஞ்சா just google.com ல இருந்து போவா வந்துட்டு டேவின்சி ரிசால்வ் னு சர்ச் ചെയ്യ. Search so, then DaVinci Resolve 17. At present, DaVinci Resolve 17 is a stable version. DaVinci Resolve 8 is a very good option. We have some updates. That's why we install DaVinci Resolve every 3 to 4 months, or 2 to 3 months, we have some updates. DaVinci Resolve website is almost all Hollywood movies all graded in DaVinci Resolve. Then we can scroll down and the maximum features are highlighted. Just scroll down. Scroll down and download the software. DaVinci Resolve 17 free and DaVinci Resolve studio version. Now, the studio version and free version are the same thing. In the free version, there are almost 90% of this is mainly beginners to normal consumers. This software is free. This studio version is pro professionals. There are limiting features. We have high-end resolution output. Core effects, extra noise cancellation, as well as advanced features, this is not a free version. But almost normal YouTube videos, advertisement, grading or output, cinema camera, this is a free version. Studio version is available for professionals, colorists, quality out vanam enna aagraham ullavare adu pole thanne video compress aavan paadilla maximum output thanne venam enna aagraham ullavare maathramaanu ee oru naan suggest you studio version use cheyan vendi pakshe free ningal onnu try edukka if you are well and good with it then you can go for it appo free download cheyan vendi just download nu click cheya download click cheyumbo namukku nammude soyikum 16.2.8 aanu oru previous version, that is stable. That is now 17. DaVinci Resolve 17 version. Now, so, we will go to the latest version. Windows is available, Mac is available, and Linux is available. Now, so, our audience maximum Windows users. So, Windows, just Windows click here, download here. Mac is available, Mac OS, just click here. I am going to Mac. Now, you can see complete detail. Okay, free version is complete detail. Just registration detail complete. That is product DaVinci Resolve. Just register and download. We have a download option. Just download and save. Now, we have 2.4 GB Mac DaVinci size. Windows name almost our size. Now, we have a Mac like or Windows like or zip unzip software pre-installed and the older version anengil oru zip file unzip and just double click edu kaniyal nammada installation process start avum installation ella software ne pole thana simple thannana Mac ayikotta Windows ayikotta just double click edu open cheya next ennu adichu povu appo nammada installation aayittund appo Mac nathaambo ningalku double click edu install cheyam Windows nathu next adichu install cheyam just double click cheya and just show the game, just continue click here. And that is read the oka, then some on the radio doka, which is just continue to shoot licensing continue to shoot and that agree with
അന്നിട്ട് ബാക്കി ലൊക്കേഷൻ നിങ്ങൾക്ക് വേറെ എങ്ങോട്ടെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ മാറ്റി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡാവിഞ്ചി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒരു ഓപ്പൺ സ്ക്രീൻ കാണും. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഡേറ്റാ ബേസ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. സി, ഇങ്ങനൊരു പേജ് ആയിരിക്കും വരുന്നത്. ഇതിപ്പോൾ ഞാൻ ചെയ്ത പ്രോജക്ട്സ് ഇത്രയും ഉണ്ടായതുകൊണ്ടാണ് ഇത് ഇത്രയും പ്രോജക്ട്സ് കാണിക്കുന്നത്. അതില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനൊരു സ്ക്രീൻ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ അൺടൈറ്റിൽ പ്രോജക്ട്സ് എന്നായിരിക്കും എഴുതിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഈ ഒരു ബട്ടൺ ഞെക്കുക, എന്നിട്ട് താഴെ ഇവിടെ ന്യൂ ഡേറ്റാ ബേസ് നേരിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ ഡിഫോൾട്ട് ആയിട്ടുള്ള ഡേറ്റാ ബേസാണ് കിടക്കുന്നത്. ഡിഫോൾട്ട് ഡേറ്റാ ബേസ് എന്ന് വെച്ചാൽ നമ്മുടെ സി ഡ്രൈവ് അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ഹാർഡ് ഡിസ്കിനകത്തായിരിക്കും അത് ഇൻസ്റ്റാൾ ആവുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും കാരണം വെച്ചാൽ നമ്മുടെ സിസ്റ്റം ക്രാഷ് ആയോ അല്ലെങ്കിൽ നമ്മുടെ വിൻഡോസ് റീഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് പ്രോജക്റ്റ് അതിൻ്റെ കൂടെ അങ്ങ് പോകും. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോജക്ട്സ് എപ്പോഴും സേഫ് ആയിട്ട് വെക്കുക. അതിന് ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ന്യൂ ഡേറ്റാ ബേസ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ആ ഡേറ്റാ ബേസിനൊരു പുതിയ പേര് കൊടുക്കുക. ഞാൻ കൊടുക്കുക ഡാവിഞ്ചി 3 എന്ന് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിൻ നമ്മുടെ ഈ പേര് കൊടുക്കുമ്പോൾ, ഡേറ്റാ ബേസിൻ്റെ നെയിം കൊടുക്കുമ്പോൾ സ്പേസ് ഇടാൻ പാടില്ല. ഓക്കെ, അതിനായിട്ട് ലൊക്കേഷൻ സെലക്ട് ചെയ്യുക. ബ്രൗസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടെയാണോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി അതിനൊരു പേര് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ DB2 എന്ന് കൊടുത്തു, എന്നിട്ട് ഓപ്പൺ കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ അതിന് സ്പെഷ്യൽ ഒരു തംബ്നെയിൽ വേണമെങ്കിൽ കൊടുക്കാം, ഏതെങ്കിലും ഇമേജൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത്രയും നമ്മളൊന്നും ക്രിയേറ്റീവ് ആവേണ്ട കാര്യമില്ല ഡേറ്റാ ബേസ് സെലക്ട് ചെയ്യുമ്പോൾ. ഓക്കെ, എന്നിട്ട് ക്രിയേറ്റ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ക്രിയേറ്റ്, ഞാനിപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുന്നില്ല. അതെന്ന് വെച്ചാൽ ഓൾറെഡി എൻ്റെ ഒരു ഡേറ്റാ ബേസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡാവിഞ്ചി DB എന്ന് പറഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഇൻസ്റ്റെഡ് ഓഫ് ദിസ് നമ്മൾ ഡാവിഞ്ചി DB സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മൾ പ്രോജക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു ഡേറ്റാ ബേസിനകത്ത് വേണം നമ്മൾ പ്രോജക്ട്സ് ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ എഡിറ്റിംഗ് പ്രോസസ്സ് ചെയ്യാനും വേണ്ടി. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് തുറന്നിട്ട് ജസ്റ്റ് ഫയൽ നമ്മുടെ പ്രിഫറൻസിനകത്തോട്ട് പോവുക. ഓക്കെ, പ്രിഫറൻസിനകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മീഡിയ സ്റ്റോറേജ് എന്നുള്ളതിനകത്ത് പോവുക. അവിടെ ആയിരിക്കും നമ്മുടെ ആക്ച്വലി നമ്മൾ സേവ് ചെയ്യുന്ന സ്റ്റിൽസ്, അതുപോലെ തന്നെ ഫ്രെയിം ഗ്രാബ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരിക്കും നമ്മുടെ സേവ് ആവുന്നത്. ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറി ആൻഡ് GPU സെക്ഷനകത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറി എത്ര അലോക്കേറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. മെമ്മറി എന്ന് വെച്ചാൽ നമ്മുടെ റാം. നമ്മുടെ എൻ്റെ ഇപ്പോൾ 16 GB ആണെങ്കിൽ ഞാൻ 12 GB ആണ് ഇതിന് വേണ്ടി അലോക്കേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഫ്യൂഷന് വേണ്ടി എത്ര മെമ്മറി ക്യാഷ് വേണമെന്നാണ് ചോദിക്കുന്നത്. ഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കമ്പോസിറ്റിംഗ് പോർഷൻ ഉണ്ടല്ലോ, നമ്മുടെ VFX കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഫ്യൂഷനകത്താണ്. അതിന് വേണ്ടി എത്ര ക്യാഷ് മെമ്മറി സേവ് ചെയ്യണമെന്നാണ് ഇത് ചോദിക്കുന്നത്. ഓക്കെ, പിന്നെ GPU കൺഫിഗറേഷൻ, GPU പ്രോസസ്സിംഗ് മോഡ് ഓട്ടോ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മെമ്മറി കാർഡ് അനുസരിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാലോ, അങ്ങനെ എന്ത് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും ഓട്ടോ കൊടുത്തു. നമ്മുടെ ഡാവിഞ്ചി എന്നെ തീരുമാനിക്കട്ടെ അതിനെന്താ ചെയ്യേണ്ടതെന്ന് അല്ലേ. GPU സെലക്ഷനും ഓട്ടോ കൊടുക്കുക. ഇത് നമുക്കിതാണ്ട് എൻ്റെ അകത്ത് 2 ഗ്രാഫിക് കാർഡുണ്ട്, ഒന്ന് ഇൻറ്റലിൻ്റെയും ഒന്ന് AMD 5500. ഓക്കെ, അപ്പോൾ ഇത് GPU ഓട്ടോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനനുസരിച്ച് സെലക്ട് ചെയ്തോളും. ഡീകോഡ് ഓപ്ഷൻ, യൂസ് GPU ഫോർ ബ്ലാക്ക് മാജിക് റോ ഡീകോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് മാജിക് റോ ഫയൽസ് വരും. ബ്ലാക്ക് മാജിക് ക്യാമറ യൂസ് ചെയ്യുന്നത്, അപ്പോൾ അത് ഡീകോഡ് ചെയ്യാൻ വേണ്ടി ഗ്രാഫിക് കാർഡ് യൂസ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ടിക്ക് കൊടുക്കാം. ഇതെല്ലാം ഏത് മോഡിലാണോ ആ മോഡിൽ തന്നെ ഇട്ടേക്കാം. ഇനി അടുത്ത ഓഡിയോ വീഡിയോയ്ക്കകത്ത് പ്ലേബാക്ക് യൂസിനെണ്ണം കൊടുക്കാം, ക്യാപ്ചർ യൂസിനെണ്ണം കൊടുക്കാം. പിന്നെ നമ്മൾ വരേണ്ട മെയിനായിട്ട് സെക്ഷൻ വരുന്നത് ഇവിടാണ് പാനൽ. നിങ്ങൾ എക്സ്റ്റേണൽ പാനൽ കൊടുക്കുന്നെങ്കിലാണ് ഇവിടെ കളർ ഗ്രേഡിംഗ് പാനൽസൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഡാവിഞ്ചിയുടെ ഇവിടെ കുറേ കളർ ഗ്രേഡിംഗ് പാനൽസൊക്കെ വരാറുണ്ട്, അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ജനറലിനകത്ത് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ എങ്ങും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മളിവിടെ മെമ്മറിക്കകത്ത് തന്നെ പോയിട്ട് യൂസർ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും കേട്ടോ. യൂസറിനകത്ത് പോയിട്ട് ഇവിടെ നമ്മുടെ പ്രോജക്ട് സേവ് ആൻഡ് ലോഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. ഇതാണ് എനിക്ക് ഡാവിഞ്ചി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് FCP-ക്കകത്തുള്ളൊരു ഫീച്ചറാണ് ഇത്, ലൈവ് സേവ് എന്ന്. ലൈവ് സേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റ് ലൈവായിട്ട് സേവ് ആയിക്കൊണ്ടിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺട്രോളേഴ്സ് ഞെക്കി എപ്പോഴെപ്പോഴും സേവ് ചെയ്യേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി നമ്മൾ എവിടെ വിടുന്നു അവിടം വരെ നമ്മുടെ സിസ്റ്റം സേവ് ചെയ്ത് വെക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ടൊരു ഓപ്ഷനാണ് പ്രോജക്ട് ബാക്കപ്പ്. പ്രോജക്ട് ബാക്കപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ പ്രീമിയർ പ്രോവിനകത്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഓരോ 10 സെക്കൻഡിൽ നമ്മുടെ പ്രോജക്റ്റ് സേവ് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. അപ്പോൾ നമുക്ക് 10 സെക്കൻഡ് മാറ്റി 5 സെക്കൻഡാക്കാം, 2 സെക്കൻഡാക്കാം, നമ്മുടെ ഒരു നമ്മുടെ രീതി അനുസരിച്ച്. നമ്മൾ എത്രമാത്രം ഒരു 10 മിനിറ്റിൽ നമ്മൾ എഡിറ്റ് ചെയ്ത് തീർക്കും എന്നുള്ളൊരു ഇത് വെച്ചിട്ട് ഒരു 10 വേണോ 2 വേണോ ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് അവർലി ബാക്കപ്പ് വെക്കാം, ഡെയിലി ബാക്കപ്പ് കൊടുക്കാം. എന്നിട്ട് അത് ബാക്കപ്പ് ഏത് ലൊക്കേഷനിലോട്ടാണ് നമുക്ക് സേവ് ചെയ്യേണ്ടത് അത് നമുക്കിവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വീഡിയോ ട്രാക്സ്, ഓഡിയോ ട്രാക്സ് എത്ര വേണം അതൊക്കെ സെലക്ട് ചെയ്യാം.
സ്മാർട്ട് ബിൻ ഫോർ ടൈം ലൈൻ സ്മാർട്ട് ബിന്നെ പറ്റി ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞുതരാം എന്താണ് സംഭവം എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എന്താണ് സ്മാർട്ട് ബിൻ എന്നുള്ളത് ബാക്കി ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഓക്കെ അടുത്ത സെറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാണ്ട് ഈ ഒരു ചെറിയൊരു ഗിയർ ബട്ടൺ കോർണറിലുണ്ട് പ്രോജക്ട് സെറ്റിംഗ് അത് ക്ലിക്ക് ചെയ്യുക എന്നിട്ട് ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 4K 8K ഒക്കെ ഔട്ട് എടുക്കുന്നതെങ്കിലും നമ്മൾ നമ്മുടെ ടൈം ലൈൻ എപ്പോഴും 1920x1080p തന്നെ സെറ്റ് ചെയ്യുക അവസാനം എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടൈം ലൈനിനെ പിന്നെ രണ്ടാമത് മാറ്റി 4K 2K ആക്കുന്നതായിരിക്കും നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫ്ലോ ഭയങ്കര സ്മൂത്താണ് അല്ലെങ്കിൽ ഭയങ്കര പാടാണ് നമുക്ക് ഡാവിഞ്ചിയിൽ 4K 2K ഒന്ന് എഡിറ്റ് ചെയ്ത് റെൻഡർ ആയി വരാൻ ഓക്കെ നമ്മുടെ വർക്ക് ഫ്ലോ ഇച്ചിരി സ്മൂത്താക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇമേജ് സ്കെയിലിംഗ് അല്ല അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കളർ മാനേജ്മെൻറ്റിനകത്ത് ഡാവിഞ്ചി YRGB സെലക്ട് ചെയ്യുക ഡാവിഞ്ചി YRGB കളർ മാനേജ്ഡ് അല്ല YRGB സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക ഓക്കെ എന്നിട്ട് അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ലൈൻ കളർ സ്പേസിനകത്ത് നമ്മൾ REC 709 Gamma 2.4 സെലക്ട് ചെയ്യുക ഓക്കെ ഈ Gamma 2.4 എന്നുദ്ദേശിക്കുന്ന ഒരു കളർ ഗാമറ്റാണ് കളർ ഗാമറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ പെർട്ടിക്കുലർ സ്ക്രീൻ അല്ലെങ്കിൽ നമ്മുടെ കളർ ഗാമറ്റ് എന്നുദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഗാമ എന്നുദ്ദേശിക്കുന്നത് ആ ഒരു പെർട്ടിക്കുലർ സ്ക്രീനിൽ എത്രമാത്രം കളർ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഓക്കെ അപ്പോൾ ഈ 2.4 നിങ്ങളുടെ അടുത്ത് വെക്കാൻ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ സ്ക്രീന് അതുപോലെ തന്നെ ലാപ്ടോപ്പിനൊക്കെ ഒരു മിനിമം സ്റ്റാൻഡേർഡ് ക്രീപ്പ് ചെയ്യുന്നത് 2.4 ഗാമ ആണ് അപ്പോൾ നമ്മൾ വലിയ കളർ സ്പേസിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും മൊബൈലിലാണ് ആൾക്കാർ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഔട്ട്പുട്ട് നമ്മൾ യൂട്യൂബിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വലിയ കളർ സ്പേസിൽ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല എന്തെന്ന് വെച്ചാൽ ആൾക്കാർ കാണുമ്പോൾ അത് 2.4 അപ്പോൾ അത് ആ ഒരു പെർട്ടിക്കുലർ നമ്മൾ ഉദ്ദേശിച്ച കളർ ആൾക്കാർക്ക് കാണണമെന്നില്ല ഓക്കെ അപ്പോൾ ഇത് വളരെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞതാണ് ഇതിനെ പറ്റി പറയാനാണെങ്കിൽ കുറേ ഉണ്ട് ഗാമ എന്താണ് ഗാമറ്റ് എന്താണ് കളർ സ്പേസ് എന്താണ് അതിനൊക്കെ പറ്റി പഠിക്കാൻ തന്നെ കുറേ ഉണ്ട് കേട്ടോ അപ്പോൾ അതൊക്കെ മുന്നോട്ടുള്ള ക്ലാസ്സിൽ ഒക്കെ നമുക്ക് പറഞ്ഞുതരാം അതിന് താഴെ HDR മാസ്റ്ററിംഗ് നേരിട്ടുണ്ട് HDR എന്ന് പറയുന്നത് ഹൈ ഡൈനാമിക് റേഞ്ച് മോഡാണ് അത് യൂഷ്വലി HDR സ്ക്രീൻസിനൊക്കെ വേണ്ടിയാണ് ചെയ്യുന്നത് അപ്പോൾ അത് വേണ്ട ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ട നമ്മൾ യൂഷ്വലി നമ്മുടെ വർക്ക് ഫ്ലോയിൽ ഇപ്പോൾ അത് ആവശ്യം വരുന്നില്ല HDR സ്ക്രീൻസ് കുറവാണ് ഓക്കെ ബാക്കിയുള്ള Dolby Vision 4 തന്നെ വെക്കുക ബാക്കി സെറ്റിങ്സ് എല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് ഇൻപുട്ടിലിട്ട് ഔട്ട്പുട്ടിലിട്ട് എന്താണ് എന്നൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം ഇവിടെ 3D ലുക്ക് ലേബിൾ ഇൻറ്റർപൊലേഷനകത്ത് അത് ടെട്രാഹെഡ്രൻ തന്നെ ആക്കാൻ ശ്രമിക്കുക അതാകുമ്പോൾ നമ്മുടെ ലെറ്റ് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ക്വാളിറ്റിയിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടാൻ ചാൻസസ് കൂടുതലാണ് ഓക്കെ അടുത്ത ജനറൽ ഓപ്ഷനകത്ത് പോവുക ബാക്കിയെല്ലാം സെയിം തന്നെ ബാക്കി അത്യാവശ്യം നമ്മുടെ ഡിഫോൾട്ട് തന്നെ വെച്ചിരുന്നാൽ മതി ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് ഇനിയൊന്നും ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല ഡിഫോൾട്ട് തന്നെ ആക്കി വെക്കുക ഇനി ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോജക്ട്സിൽ വർക്ക് ചെയ്യാൻ സാധിക്കും വളരെ ഇച്ചിരി കാണുമ്പോൾ ട്രിക്കി ആയിട്ട് തോന്നുമെങ്കിലും ഭയങ്കരമായിട്ട് ഇതിനകത്ത് എഡിറ്റ് ചെയ്യാവുന്ന കുറേ പോസിബിലിറ്റി ഉള്ളൊരു സോഫ്റ്റ്വെയർ ആണ് അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു പലർക്കും ഈ ഡൗട്ടാണ് എങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് ഡെവിഞ്ചി റിസോൾവ് ഇൻസ്റ്റാൾ ചെയ്യാം അതുപോലെ തന്നെ ഡേറ്റാ ബേസും കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ തന്നെ ഇതുപോലെ നല്ല നല്ല വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ആം എബിൻ ഫിലിപ്പ് ബൈ